ആ ഡോക്ടർ പറയുന്ന സത്യത്തിലൂടെ നിന്റെ അമ്മയെ തിരികെ എത്തും സുജി ആരോ ഒന്നിക്കുകയും ചെയ്യും യേ അമ്മേ അച്ഛനും വേണ്ടി സാവലോ അപ്പോൾ ഞാൻ ആ ഡോക്ടറെ ഉറപ്പായിട്ടും കണ്ടുപിടിക്കും പക്ഷെ കൃഷ്ണ ഇത്രയും വലിയ മേളയിലൊക്കെ ഒരുപാട് പേരുണ്ടാവുമല്ലോ അപ്പൊ അവരുടെ ഇടയിൽനിന്നും ഡോക്ടറെ എങ്ങനെ കണ്ടുപിടിക്കും കൃഷ്ണ കൃഷ്ണ നേരത്തെ നീ എന്നെ ദേവിച്ചിച്ചിട്ട് വഴിയാക്കിയില്ലേ അതുപോലെ വേറെ ആരെങ്കിലും എന്റെ വഴിയാക്കുന്നേ കൃഷ്ണ അങ്ങനെ ഒരാൾ വരും പ്രീതു സഹായി നിന്റെ അടുത്തും ഏതെങ്കിലും ഒരു സഹായി വന്ന് നിന്നെ തീർച്ചയായും സഹായിക്കും പ്രീതു വേഗം വാ എനിക്ക് അഡ്രസ് കിട്ടി എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് ഡോക്ടർ സുകുമാരനെ ഈ മേളയിൽ എവിടെയോ ഉണ്ടെന്ന് സുദേ ഞാൻ സത്യം പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും കിലോമീറ്റർ കാൽനടയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത് വളരെയധികം ബുദ്ധിമുട്ടി ഞങ്ങള് മാഡം പറയുകയാണെങ്കിൽ ഡോക്ടർ സുമാനെ അങ്ങ് തട്ടാം വേണ്ട വേണ്ട ആ മർഡർ കൂടി എനിക്ക് എന്റെ തലയിൽ വെക്കാൻ വയ്യ നോക്കൂ സൂക്ഷിക്കാൻ പറ്റുന്നിടത്തോളം സൂക്ഷിക്ക് ഒന്നും നടക്കുന്നില്ലെങ്കിൽ തീർത്തേക്ക് ഞാൻ ഭ്രാന്തിയല്ലെന്ന് എന്റെ സഹോദരൻ ഒരു കാരണവശാലും അറിയാൻ പാടില്ല ഇനി അബദ്ധത്തിലെങ്ങാനും ആരും ഞാനൊരു ഭ്രാന്തിയല്ലെന്ന് മനസ്സിലാക്കിയാൽ എങ്കിൽ എനിക്ക് നീതി വാങ്ങിത്തരാൻ നടക്കുന്ന സഹോദരൻ തന്നെ എന്നെ നേരെ ജയിലിലേക്ക് അയക്കും ശരി ഇത് കേക്ക് ഞാൻ മെസ്സേജ് അയക്കുന്നത് അനുസരിച്ച് കാര്യങ്ങൾ നടക്കണം ഓക്കെ ഞാൻ വെക്കുകയാണ് അമ്മേ അമ്മയ്ക്ക് അറിയാമോ അവൾക്ക് ഭ്രാന്തൊന്നും ഇല്ലെന്നേ അവൾ ആരോടോ ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു എന്തോ രഹസ്യം പറയുമായിരുന്നു നമ്മുടെയൊക്കെ മുമ്പിലേ അവൾ ഭ്രാന്തിയാണെന്ന് ആക്ടിങ് നടത്തുകയാ ഒറ്റയ്ക്കിരിക്കുമ്പോ അവൾക്ക് യാതൊരു കുഴപ്പവും ഇല്ല അതിന്റെ അർത്ഥം സൂചി പറഞ്ഞത് സത്യോ പക്ഷേ നമ്മൾ ആരും തന്നെ അവള് പറഞ്ഞത് വിശ്വസിച്ചില്ല പയ്യേ അമ്മേ ഇപ്പൊ നമുക്കെല്ലാം മനസ്സിലായില്ലേ വരൂ ഇനി ഇത് ഒളിച്ചു വെക്കണ്ട എല്ലാവരോടും പറയാം ആരവങ്കളിനോടും പറയാം വേണ്ട വേണ്ട മോനെ ആലോചിച്ച് നോക്ക് ആരവങ്കൾ സുചി പറഞ്ഞതുപോലും വിശ്വസിച്ചില്ല പിന്നെ നമ്മൾ പറഞ്ഞ അവര് വിശ്വസിക്കോ മാനസയുടെ ശരിയായ മുഖം പുറത്തു കൊണ്ടുവരിക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല മോനെ അമ്മേ എന്റെ കയ്യിൽ ഒരു ഐഡിയ ഉണ്ട് മാനസയുടെ മെസ്സേജ് വന്നു നമുക്ക് തുടങ്ങിയാലോ ഒരു ഗ്ലാസ് സർബത്ത് തരാവോ ഡോക്ടറിനെ എന്നല്ല ആരെ അന്വേഷിക്കാൻ പറ്റില്ല സുജി ഈ തിരക്കിനിടയിൽ ആരെയാണ് അന്വേഷിക്കുന്നത് സുന്ദര സുജി ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ഇല്ല
എനിക്കൊരു കുഴപ്പമില്ല സുജി. ഐ ആം സൂപ്പർ. ഡോക്ടർ സുകുമാരനെ അന്വേഷിച്ചല്ലേ ഇവിടേക്ക് വന്നത്? എന്നിട്ട് ഇവിടെ നിന്ന് ഡാൻസ് കളിച്ചോണ്ടിരിക്കുന്നോ? ചേട്ടാ, ഒരു ഗ്ലാസ് വെള്ളം തരുമോ? ഇതാ വെള്ളം കുടിക്കുക, അപ്പൊ നിങ്ങളുടെ ലഹരി എല്ലാം ഇറങ്ങിക്കോളും. എനിക്ക് ഒരു വെള്ളവും കുടിക്കണ്ട. ഒരു തവണ ഡോക്ടർ സുകുമാരനെ ഒന്ന് കണ്ടാ മതി, അതിനുശേഷം മാനസിയുടെ യഥാർത്ഥ സത്യം എന്താണെന്ന് നിന്റെ മുമ്പിൽ ഞാൻ കൊണ്ടുവരും. ഡോക്ടർ സുകുമാരനെ ആരാണ് ഒളിപ്പിച്ചത്, എന്തിനാണ് ഒളിപ്പിച്ചത്? ഇക്കാര്യം ഞാൻ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ഇപ്പോ എനിക്ക് നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുകയാണ് ആവശ്യം. നിങ്ങൾക്കറിയോ, നിങ്ങളുടെ പുറകിൽ ഗുണ്ടകളുണ്ട്. കുറച്ചു മുമ്പ് ദേവിയുടെ ഫോൺ വന്നിരുന്നു, അവളെ എന്നോട് പറഞ്ഞത്. നീ എന്നെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ സത്യത്തെ കുറിച്ച് മാത്രം ചിന്തിച്ചാ മതി. ഒരു തവണ ഡോക്ടർ സുകുമാരനെ ഒന്ന് കണ്ടുകിട്ടിയ അതോടുകൂടി എല്ലാ സത്യവും നിനക്ക് മനസ്സിലാവും. ഹാ, ഞാനും സുദേവും സംസാരിച്ചപ്പോ അപ്പൊ നീ തെളിവ് ചോദിച്ചില്ലേ? ശരി, ഒരു തവണ ആ ഡോക്ടർ എൻ്റെ കൈ കിട്ടിയാണ്ടല്ലോ, പിന്നെ നിന്റെ കയ്യിലേക്ക് തെളിവുകളെല്ലാം പറന്നു വരും. അവസരം കിട്ടിയാലുടനെ തീർത്തേക്ക്. വയടി നോക്ക്, ദാ കണ്ട ബലൂൺ. എന്ത് രസമല്ലേ, ദാ നോക്ക് ലൈറ്റ്സ്. എന്തൊരു വയടി, നിനക്ക് നല്ല രസമൊന്നും തോന്നില്ലേ? പ്രീതു, എനിക്ക് വല്ലാതെ പേടി തോന്നുന്നു. ആരോ സാറിനെ എവിടെയും കാണാനില്ലല്ലോ, എവിടെ പോയി എന്ന് അറിയൂല. അയ്യോ എന്റെ വയടി, നീ എന്നെ വിഷമിക്കാതെ. കണ്ടോ ഞാൻ എന്ത് വലിയ വണ്ടിയാണെന്നോ കൃഷ്ണനോട് പറഞ്ഞതോ? ഞാൻ ഡോക്ടറുകളെ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ അമ്മ തിരിച്ചു വരത്തേയില്ല. ശരിയോ, ഞാൻ പോയി ഡോക്ടറുകളെ കണ്ടുപിടിക്കും. കുറച്ച് വെള്ളം തരുമോ? ആ, അതിനെന്താ? ടവലുണ്ടോ, അല്ലെങ്കിൽ മുഖം തുടയ്ക്കാൻ എന്തെങ്കിലും? തോർത്തുണ്ട്, ഇത് മതിയോ? ആ, അത് മതി. ഇങ്ങോട്ടോ. മടങ്ങി നിൽക്കവിടെ, വെറുതെ വിടില്ല. ഓടരുത്.
ഡോക്ടർ മരിക്കുക തന്നെ ചെയ്യും. പക്ഷെ നീ അയാളെ അന്വേഷിച്ച് നീ അകപ്പെട്ടു പോയല്ലോ. വേഗം ആ കത്തി എടുക്ക്. നീ എന്താ ചെയ്യുന്നേ? വേഗം പോയത് എടുക്ക്. ആ ഗുണ്ടെങ്കിൽ പറ്റെങ്കിൽ പോയി കത്തി എടുത്തോ. അയ്യേ, നിങ്ങളൊക്കെ എങ്ങനെയാ കൊണ്ടേ? തടുക്കത്തിലേ വീണ് പോയല്ലോ എന്റെ പുതിയ കുതിരായേ. ആരിതൊക്കെ? ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ നിങ്ങളുടെ പുറകിൽ ഗുണ്ടകളുണ്ടെന്ന്? സുജി, ഒരു കാര്യം ഉറപ്പാ, ഡോക്ടർ സുകുമാരൻ ഈ സ്ഥലത്ത് തന്നെ ഉണ്ട്. നമ്മൾ എന്ത് ചെയ്താലും അത് തടഞ്ഞേ പറ്റൂ. കാരണം ഒരുപക്ഷെ അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ നീ എന്നെ ഒരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ല. എനിക്ക് നിന്നെ വിശ്വസിപ്പിക്കാനും കഴിയില്ല. നമ്മൾ ഒരുമിച്ച് അദ്ദേഹത്തെ കണ്ടുപിടിച്ചേ പറ്റൂ. ഒരു കാര്യം മനസ്സിലാക്കണം മാരവ്സ്, ഈ സത്യം നമ്മൾ രണ്ടുപേരും കൂടി ചേർന്ന് വേണം തെളിയിക്കാൻ. നിങ്ങൾ ഇങ്ങനെ വഴക്ക് കൂടിയതുകൊണ്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഒരുമിച്ച് തന്നെ അന്വേഷിക്കാം. ഒരു സെക്കൻഡ്, നിനക്ക് ഞാൻ അദ്ദേഹത്തിന്റെ ഫോട്ടോ കാണിച്ചു തരാം. ഇതാണ് ഡോക്ടർ സുകുമാരൻ. ഇനി ആ സുദേവ് എന്തൊക്കെ ചെയ്താലും ശരി, ഡോക്ടർ സുകുമാരനെ ഞാൻ കണ്ടുപിടിച്ചിരിക്കും. മസല, എനിക്കും കാണണം. ആഹാ, ഫോൺ കുറച്ചൊരു താഴ്ത്തി പിടിക്ക്, എനിക്കും കാണണം. മസല, ഓ, ഞാൻ കണ്ടുപിടിച്ചാലോ, ഞാൻ കണ്ടുപിടിച്ചാലോ. വഴിനി ടെൻഷൻ ആവണ്ട കേട്ടോ. നമ്മളെന്തിനാ എപ്പോഴും ഒരേ സ്ഥലത്ത് തന്നെ അന്വേഷിക്കുന്നത്? അവിടെ നമ്മൾ ഓൾറെഡി നോക്കിക്കഴിഞ്ഞതാ. അവിടെ ആരും വന്നു പോയിട്ടുമില്ല. എന്നിട്ട് വീണ്ടും സാറ്? സുചി, ഡോക്ടർ സുകുമാരനെ അവരെവിടെ വേണമെങ്കിലും ഒളിപ്പിക്കാം. നമ്മൾ ഓരോ കോണും അരിച്ചു പിറക്കി അന്വേഷിക്കണം. നമ്മൾ ഇങ്ങനെ ഇടക്കിടയ്ക്ക് പൊസിഷൻ മാറുമ്പോ ആ ഗുണ്ടകളും നമ്മളെ കണ്ട് പൊസിഷൻ മാറ്റിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ വേണമെങ്കിലും സംഭവിക്കാലോ. ഡോക്ടർ സുകുമാരനെ ഏതെങ്കിലും മൂലയിൽ ഒളിപ്പിക്കുന്നതിന് പകരം ഏതെങ്കിലും വലിയ ഡാൻസ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ സർക്കസ് ഗ്രൂപ്പിലോ ഒളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സംശയം തോന്നാതിരിക്കാൻ. അവരത്ര തിരക്കിലൊന്നും പോകില്ലെന്ന കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. ആണോ? അറിയാമെങ്കിൽ പിന്നെ ഇതുവരെ കണ്ടുപിടിക്കാത്തത് എന്താ? പിന്നെ ഇക്കാര്യത്തിൽ എന്താണ് ഗ്യാരണ്ടി അവരിപ്പോഴും ഈ സ്ഥലത്ത് തന്നെ ഉണ്ടെന്ന്? അതിനൊരു ഗ്യാരണ്ടിയും ഇല്ല. അപ്പൊ എന്ത് ചെയ്യാ, വീട്ടിലേക്ക് പോകുന്നാണോ? നിങ്ങൾ ഇപ്പോഴും എന്നെ ബ്ലെയിം ചെയ്യാ. ഞാൻ നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞതാ. അതായത്, വെറുതെ ഇങ്ങനെ സംസാരിക്കാതെ നിന്റെ തലച്ചോറ് ഉപയോഗിക്കുക. എന്നിട്ട് അവരെ അന്വേഷിക്ക. നീ ലെഫ്റ്റിലേക്ക് പോ, ഞാൻ റൈറ്റിലേക്ക് പോവാം. ആ പിന്നെ നമുക്ക് അപ്പുറത്ത് കടകൾ ഉള്ളിടത്ത് വെച്ച് കാണാം. പ്രീതു, ഞാൻ ആ വശത്ത് പോയി നോക്കാം. നീ ഇവിടെ തന്നെ നിൽക്കണം കേട്ടോ. ആ, ഓക്കേ. വയടി, നീ എത്ര നോക്കിയാലും ഡോക്ടറെ കണ്ടുപിടിക്കാൻ പറ്റില്ല. കൃഷ്ണൻ എന്നോട് പറഞ്ഞതാ,
എനിക്ക് ഡോക്ടറങ്കളെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഞാനൊരു കുഞ്ഞ് ക്യൂട്ടായിട്ടുള്ള ഭൂതമല്ലേ? ഇനിയിപ്പോ ഞാൻ ഡോക്ടറങ്കളെ എങ്ങനെ കണ്ടുപിടിക്കുന്നേ? പിന്നെ ആ കൃഷ്ണനാണെങ്കിൽ എനിക്ക് ഒരു വഴി പോലും തന്നില്ല. ചേച്ചി ഇവിടെ? ചേച്ചി ഉണ്ടല്ലോ, ഞങ്ങളുടെ വഴിയാവാൻ വേണ്ടി വന്നാണോ? എന്നുവെച്ചാ? എന്നുവെച്ചാലേ, ഞങ്ങൾ ഉണ്ടല്ലോ ഡോക്ടറങ്കളുടെ കണ്ടുപിടിക്ക. ഡോക്ടറങ്കളുടെ കിട്ടിയാലുണ്ടല്ലോ എന്റെ അമ്മേന്റെ അച്ഛന്റെ അടുത്തേക്ക് തിരിച്ചു വരൂ. അപ്പൊ എല്ലാം ശരിയാവും. ഈ ലോകത്തിലെ നന്മയും തിന്മയും ഒക്കെ മനസ്സിലാക്കുന്നതിൽ നീ വളരെ കുഞ്ഞാണ് പ്രീതു. നീ ഇതിലൊന്നും ഇടപെടണ്ട. അപ്പൊ ഞാൻ ഈ മേളയിൽ എന്താ ചെയ്യണ്ടേ? പോയി ഊഞ്ഞാലാട്. അത് തന്നെ ഏറ്റവും വലിയ ഊഞ്ഞാൽ. മോൾ അവിടെ പോയി കളിച്ചു. ഓക്കേ, ചെലപ്പോ ആ ഊഞ്ഞാൽ എനിക്ക് ഒരു വഴി പറഞ്ഞു തന്നാലോ. വായടി, എനിക്ക് ജാൻവിയില് കേറണം. വായടി, എനിക്ക് ജാൻവിയില് കേറണം. ഞാനിപ്പോ വലിയ ടെൻഷനില്ല, പ്ലീസ് ഇപ്പൊ ഇതൊന്നും പറയല്ലേ. ഞാനും ടെൻഷനില്ല, എനിക്കും അതുപോലെ മുകളിലോട്ട് പോണം. നോക്കൂ, കൂടുതൽ വാശി പിടിച്ചാലുണ്ടല്ലോ, ഞാൻ നല്ല പണിഷ്മെന്റ് തരും നിനക്ക്. അമ്മ ചീത്ത, ഇവിടെ ഒരുപാട് ചീത്തയ. പ്രീതു, ഒരു മിനിറ്റ്, ഞാൻ എന്തെങ്കിലും ചെയ്യാം. ചേട്ടാ, എനിക്കും ഇതിലൊന്ന് കേറണം. അയ്യോ മാഡം, ഇത് ചെറിയ കുട്ടികൾക്കുള്ള ഊഞ്ഞാലാ, നിങ്ങൾക്ക് ഇതിൽ ഇരിക്കാൻ പറ്റില്ല. എനിക്ക് വലിയ ടെഡി ബിയർ വേണം. ഇതെത്രയാ? 50 രൂപ. ചേട്ടാ, എന്റെ ടെടിക്ക് ഇതിലൊന്ന് കേറണം. വാ വാ, കൊള്ളാലോ, എന്റെ വാടിക്ക് നല്ല ബുദ്ധി ഉണ്ടല്ലോ. സുചി, ഞാൻ നിന്നെ എത്ര നേരോട്ട് അന്വേഷിക്കാ, എന്നിട്ട് നീ ഇവിടെ. അപ്പോഴേക്ക് നീ ഇവിടെ പാവകളുടെ ഗെയിം തുടങ്ങിയല്ലേ. ഇല്ലില്ല, ഈ ടെഡി ഞാൻ ആ കടയിൽ നിന്ന് വാങ്ങിയതാ. ആ പെൺകുട്ടി ഉണ്ടല്ലോ, അവളെന്നോട് പറഞ്ഞു ഇത് ദൈവിക ശക്തിയുള്ള ടെഡിയാണെന്ന്. അഥവാ ഞാൻ ഇതിന് ഊഞ്ഞാലടിക്കുകയാണെങ്കിൽ ഞാൻ എന്താഗ്രഹിച്ചാലും അത് കിട്ടുമെന്ന്. ഇത് ഞാൻ ആ ഡോക്ടറിനെ കണ്ടുപിടിക്കാൻ വേണ്ടി ചെയ്തതാ. ചേട്ടാ, എന്റെ ടെഡി അതിലേക്കൊന്ന് കേറ്റാമോ? ഞാൻ നിങ്ങൾക്ക് ഡബിൾ കാശ് തരാം. ഇങ്ങ് തരൂ.